So there was a period of confusion in which actually there was also the division. In the 17th century, in 1653, a group of our people got separated from us. Later, they found out a bishop from the Antiochian church and they became the Jacobite church. Again, in the 19th century, we had the Syro Malabar church re-established. And actually, there is some interesting thing I would like to share with you. We are the pioneers of the Syro Malabar church. The Kanaya community has really established and enriched the Syro Malabar church in Kerala. And the Syro Malabar, the very name shows that it is a Syriac church and it is brought by our fathers. So whenever we say Kananaya and Syro Malabar, we are questioning our own identity. Don't make that distinction, never. We are the pioneers. Our fathers have really brought the Syro Malabar church in Kerala. And although everybody else denies it, the Kananaya community can never deny the Syro Malabar church because it is part and parcel of our rich tradition. So whenever we say Kananaya and Syro Malabar, we are creating a contradiction. We are really the Syro Malabar church. We have shared it with the local church here in India, and that is how it grew up. But we can never deny that. We should remember that. So, in Kerala, we used to say Thekkumbagire, Vadakkumbagire. Or in the English, we can say Kananaya and non-Kananaya. But we should not make a distinction between Kananaya and Syro Malabar, because without Syro Malabar, the Kananaya will lose its ecclesial identity. That's one thing I want to tell you. So, whenever we say Kananaya and Syro Malabar, remember, no, Kananaya is Syro Malabar. It is the Kananaya community who really established the Syro Malabar church in Kerala. And it is actually our fathers who have brought and developed it in this, in the land of, in the India. So that we have to remember. So whenever we make a difference between Kananaya and Syro Malabar, we are questioning our own roots. That we should not do. Remember that. So then we have this system. Until in 1887, there was the re-establishment of the Eastern Church. And at that time, Father Makil, he was the priest then, he, with our community, asked the bishop to give us a separate VG, and we were given an VG. And then, in 1896, when the church was reformulated with three dioceses, Changanasheri was erected with Markil as its bishop. And the Kananaya community was divided between Changanasheri and Ernakulam. Then Markil asked the Holy See to give us a separate diocese, and we got it. So what I want to tell you is, we have been always an essential part of the church, and we grew as a church community, and we have been always enjoying this grace of the Lord as part of the church, that we should not forget. Now we have migrated to different parts of the world, and wherever we went, we had our own associations. That is necessary because, you know, as I told you, that is one of the most important elements which brings us together, and we enjoy that communion, that solidarity, that fraternity. And that is the role of these associations. They make us feel one. It helps us to enjoy that communion of friendship and brotherliness that is necessary. And now, as history goes, we can see that the growth of the associations gradually leads to the formation of ecclesial communities. And that is what we see in America. In America, the USA, we had many associations, many units of the association, and gradually those associations
grew into missions and they are well established as 12 parishes in 5 foreigns under one VG and the Kranaya region. And the Kranaya Catholic Church in the North America is flourishing very well that way because it is well organized as an ecclesial community. Now, here also we have grown, as it was told, it was a very small community that grew into a larger group, and you have made wonderful progress here, no doubt. In the association, we have grown, and the association naturally taking up the lead from the fathers. Of course, they have formed into different Gudara Yogams, and as I understand, there are 8 Gudara Yogams that are functioning rather well. I really appreciate what you have achieved. And then, the next step, what is it? If there is a possibility of establishing a mission, and it was all set also, actually, in this coming, I was asked to establish the mission in Sydney, but now we cannot do that because, you know, there were some problems, and the Holy See has said no. That's one problem we face always. We will create some problem, then the Holy See will intervene and say no. So, yes, that now, today we are not going to establish any mission here. What I want to tell is, actually, if we feel that we have to grow as a Catholic community, the presence as a mission will be good. But it should not be to divide us. The problem is, some people think that the mission and association are opposite poles. No. Both are really for the good of the community if they function properly. And of course, there is a way of acting different in both. Association has a structure in which it is following its bylaws, changing its norms, then according to the majority, and then ruling the norms of the association. That is what we do. But a mission is ruled by the law of the church. And the law of the church is not the same as the law of the association, because the church has its own norms for the whole world. The church, the canon law, has it for the whole world. For example, now we as Orientals, we have the Oriental canon law common to all the Oriental churches. We have to follow that. So naturally, the mode of action or the mode of acting will be different both for association and the mission. That is true. But who and for whom these? For the community, Kranaya community only. Who should be the members? The same people are members of both association and mission. Then, what you have to do is, in the mission, we have to follow the norms of the church, which we cannot change on our own interest. The norms of the church is for the common good, and the church will give the necessary instructions how to act as a church community, as a parish. We have the norms. We have to take up that. And that is how we are acting in Kottayam, in the United States, everywhere. We are acting as a parish community, accepting the norms of the church. That is what happens. Therefore, if we want to grow into an ecclesial communion, naturally we will have to do it as a mission, parish, gradually a mission. When it is on its path of growth, it will grow into a parish, self-standing parish. So you should never make a kind of opposite polarity between parish and the mission, or parish and association, because both are for the growth of the Kranaya community. You know, I have been trying my level best to help the community grow as a Kranaya communion. I had to face some serious difficulties, which perhaps we had not encountered earlier. The main problem was, you all know, the question of endogamy. Actually,
when our diocese was established in 1911, there was not such a problem. In the petition given to the Holy See, Marmakil told the Holy See that there is no intermarriage between Sadists and Nordists, and it is not going to happen. And the Pope Pius X gave the Diocese of Kottayam, Vicariate of Kottayam, for the Sadist community. And Sadist community means all those Sadists who are born of the Sadist parents. That was well accepted, well done, it was going well. But later, in the 50s, 1950s or 60s, there started the problem. A Knanite or a Sadist coming into marriage with a non-Knanite. It was a difficult situation at that time. And how did we solve it? We told, since the Kottayam diocese is established for the Sadhis, and a non-Sadhist coming into Kottayam cannot be possible, we will do one thing. We will ask the Sadhist who marries the Nordist to join the parish there. Because the reason was, the Bishop of Kottayam has no jurisdiction over the Nordist people. And at that time, it was only a rare thing. Very rarely only it happened to be there such a kind of a marriage took place. Very rarely only. But gradually, as education grew, people began to go in different parts of the world. This kind of marriages increased, and we followed that pattern. Whoever wants to marry a Nordist may go and join the parish there and marry and live there, peacefully settled there. That was the policy adopted by our diocese. But when the question of establishing a Knanaya mission in the USA came, the Archbishop of Chicago told, I will establish a Knanaya mission, but every Knanite, born Knanite, will have a right to be part of that mission. That was not according to what we were doing in Kottayam. Therefore, it was a difficult situation. We could not accept it. But later, when the Siromalabar diocese was established, we had to make a choice. Either to be part of the Siromalabar parishes or to have our own separate parishes. And the situation, as I understood, we had this Siromalabar parish in Kalyan, in the Bombay Kalyan diocese, established some 25 years back. And we have no separate parish there. And what happened is, our people became part of the Siromalabar parishes there. And slowly, the growth of the Knanaya community dwindled. And you know very well, all of you know, I had been to Mumbai before coming to Australia. I was there to celebrate the Silver Jubilee of the association. But what happened is, we have no ecclesial existence there. The community, no more young people are there. The old people, they are still keeping up the Knanaya friendship and going on. But being distributed into different Northeast parishes, our existence became weaker and weaker. On the other hand, now having Knanaya parishes in North America, our community is very strong there. The question was, how to incorporate this reality? It's a new reality that came up in the 1960s. How to adjust it in the ecclesial growth of the Knanaya community was the problem. And the solution we found out was to accept all the Knanites in the parish
irrespective of their marriage. In fact, in none of the parishes in America, there is a single canonite who has married a non-canonite. Because, including Bishop Angadias, our priests and our people tell the young people, those who marry from outside, please go and join the local parish. Don't disturb our parish. And now, more than 10 years now, 12 years now, none of the parishes have any single canonite who has married a non-canonic patient. But in theory, in principle, our parishes are established for canonic community, and any canonic patient born of canonic parents will have the right to be there. That is the difference. So when we speak about the endogamy and the following situation, this is what we have tried to solve in such a way that it does not affect the ecclesial growth of the canonic community. And I'm very glad to say that in all the 12 parishes and the 10 missions in North America, the canonic community is flourishing very well, because there nobody else than canonites will be part of the mission or part of the parish. That is what we thought we could adopt here also, because, not only here, everywhere. Because if we insist that the canonite should be expelled from the parish, the church cannot do that. The church says, you cannot expel a canonite from the parish because he is marrying another canonite. So, in order that we may be allowed to function as a parish in the Catholic Church, we have made it clear that it is a parish established only for the canonites, and they are functioning as such. And in America, the parents, the priests, and the bishop all tell these people, if you marry from outside, go and join the local parish. Don't disturb the canonic parish. And nobody is disturbing the canonic parishes which are running well. This problem, we have arranged it this way to allow our community to grow as an ecclesial reality. ഒരു സഭാഘടനയിൽ വളരാൻ വേണ്ടിയുള്ള നമ്മുടെ ഒരു പരിശ്രമമാണ് ഇതല്ലാതെ സഭയിൽ നിന്ന് നമുക്ക് കിട്ടത്തില്ല. കാരണം സഭ പത്താം പീയൂസിന്റെ കാലത്ത് തന്നതും ഇത് തന്നെയാണ്. ജ്ഞാനായക്കാർക്ക് വേണ്ടിയുള്ള രൂപതയാണ് മെൽബണി സ്ഥാപിച്ചതും. ജ്ഞാനായക്കാർക്ക് വേണ്ടിയുള്ള മിഷനാണ് വടക്കേ അമേരിക്കയിൽ സ്ഥാപിക്കപ്പെട്ടതും. ജ്ഞാനായക്കാർക്ക് വേണ്ടിയുള്ള ഇടവകകളാണ്. നമ്മൾ അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കണം. 1911 ഇല്ലാതിരുന്നതും പിന്നീടുണ്ടായതുമായ ഒരു പ്രശ്നം നമ്മുടെ വളർച്ചയ്ക്ക് തടസ്സമാകാത്ത രീതിയിൽ പരിഹരിക്കാനുള്ള പരിശ്രമമാണ് ഇതുവഴി നടത്തിയത്. അങ്ങനെയാണ് നമ്മൾ മിഷൻ സ്ഥാപിച്ചത്. അപ്പോൾ നമ്മുടെ ഈ ശരിയാണ്, ഈ എൻഡോഗമി പ്രശ്നം എന്ന് പറയുന്നത് തീർക്കാനും വളരെ എളുപ്പമൊറ്റ മാർഗമുള്ളൂ. നമ്മൾ മാതാപിതാക്കൾ മക്കളോട് പറയണം, മക്കളെ നമ്മുടെ ജ്ഞാനായ പൈതൃകം കളയരുത്, അതുകൊണ്ട് നിങ്ങൾ വിവാഹ പങ്കാളിയെ തിരഞ്ഞെടുക്കും, ജ്ഞാനായക്കാരൻ തിരഞ്ഞെടുക്കണം. ഇനി ആരെങ്കിലും എന്തെങ്കിലും കാരണവശാൽ വേറൊരു പങ്കാളിയെ തിരഞ്ഞെടുത്താൽ അവരോട് പറയാവുന്ന ഒരു കാര്യം, നിങ്ങൾ നമ്മുടെ ജ്ഞാനായ പൈതൃകം സൂക്ഷിക്കാത്തത് കൊണ്ട് ജ്ഞാനായ പള്ളിയിലെ നിങ്ങൾ അംഗമായിട്ട് തുടരേണ്ട, നിങ്ങൾ അടുത്തുള്ള ആ നിങ്ങളുടെ പങ്കാളിയുടെ പങ്കാളി പള്ളിയിൽ തന്നെ ചേർന്ന് ഒരു കുടുംബമായിട്ട് ജീവിക്കുക. ഇത് പറഞ്ഞാൽ നമ്മുടെ ഒരു പള്ളിക്കും ഒരിക്കലും ഒരു പ്രശ്നം വരില്ല. ഇതാണ് ഇപ്പോൾ നമുക്കുള്ള സംവിധാനം. പക്ഷേ ഇനി ഒരു കാര്യം കൂടെ പറയാം, ഇത്രയും സംവിധാനങ്ങൾ നമുക്ക് അനുകൂലമായ രീതിയിൽ സഭയുടെ നിയമത്തെ വ്യാഖ്യാനിച്ചാണ് നമ്മൾ രൂപപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷെ നമ്മൾ കൂടുതൽ ബഹളം വെക്കുമ്പോൾ പിന്നെയും പ്രശ്നങ്ങളുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുന്ന നല്ലതാണ്. ഇപ്പോൾ തന്നെ നമുക്ക് മിഷൻ തരാനായിട്ട് ബോസ്കോ പിതാവ് ഓസ്ട്രേലിയയിലേക്ക് പോരുന്നതിന് മുമ്പ് തന്നെ ബോസ്കോ പിതാവിനോട് ഞങ്ങൾ പറഞ്ഞിരുന്നു, പിതാവെ ഓസ്ട്രേലിയയിൽ നമ്മുടെ ആളുകളുള്ള സ്ഥലങ്ങളിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു ഇടവക തരണം, പിതാവ് തരാമെന്ന് സംബന്ധിച്ചാണ് പോകുന്നത്. ഇവിടെ തരാൻ പിതാവ് തയ്യാറായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈയിടെ ഉണ്ടായ പ്രശ്നങ്ങൾ കൊണ്ട് ഒളിസി ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ തൽക്കാലം പോകാൻ സാധിക്കുന്നില്ല. നൗ നിങ്ങൾ മിഷൻ ഉണ്ടാക്കാൻ വേണ്ടി തോന്നപ്പെടേണ്ട യാതൊരു കാര്യവുമില്ല. ഗോ അഹെഡ്. വെനെവർ യു ഫീൽ ദാറ്റ് എക്ലേസിയൽ ഡൈമെൻഷൻ ഈസ് ഗുഡ് ഫോർ അസ്,
അത് അന്ന് ചെയ്താൽ മതി വേണം തോന്നുമ്പോൾ. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരാളും നമ്മുടെ ജ്ഞാനായ കമ്മ്യൂണിറ്റിയുടെ വളർച്ചയ്ക്ക് ചേരാത്ത ഒന്നും സ്വീകരിക്കാൻ പാടില്ല. ജ്ഞാനായ കമ്മ്യൂണിറ്റിയുടെ ജ്ഞാനായ കമ്മ്യൂണിറ്റിയുടെ കൂട്ടായ്മയും വളർച്ചയും സഹായകമാണെന്ന് തോന്നുന്നത് മാത്രം സ്വീകരിക്കുക. പക്ഷെ അതേസമയം നമുക്കറിയാം നമ്മുടെ ജ്ഞാനായ കമ്മ്യൂണിറ്റി ശക്തിപ്പെടുത്താനായിട്ട് സാധിക്കുമെങ്കിൽ നമുക്കതിനായിട്ട് പരിശ്രമിക്കാം. ഞാൻ പറയുന്ന ഒരു കാര്യത്തോളൂ, നമ്മളെ ഈ സാഹചര്യങ്ങളിൽ നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും അനുകൂലമെന്ന് കരുതുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇതുവരെ ചെയ്യാൻ ഞാൻ പരിശ്രമിച്ചിട്ടുള്ളത്. ആർക്കെങ്കിലും ഇതിനേക്കാൾ മെച്ചമായ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ ഉണ്ടെങ്കിൽ വളരെ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യും. കാരണം എനിക്ക് വ്യക്തിപരമായിട്ട് യാതൊരു താല്പര്യവുമില്ല. വേറെ സമുദായത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് സാധിക്കുന്നതൊക്കെ ചെയ്യണം എന്നതിനപ്പുറം എനിക്ക് യാതൊരു ഇൻട്രസ്റ്റും ഇല്ല. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും നമ്മുടെ സാഹചര്യങ്ങൾ ശരിയായി പഠിച്ചിട്ട് ഈ സാഹചര്യത്തിൽ ഇതിനേക്കാൾ മെച്ചമായ നിർദ്ദേശമുണ്ടെങ്കിൽ അതിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. ബട്ട് വൺ തിങ്, നമ്മളിപ്പോൾ ഒരു മിഷൻ ഉണ്ടാക്കിയാൽ സഭയുടെ നിയമമനുസരിച്ച് വേണം മിഷൻ പ്രവർത്തിക്കാൻ. അസോസിയേഷൻ്റെ നിയമവും മിഷ്യൻ്റെ നിയമവും രണ്ടും രണ്ടാണ്. ഇടവകയുടെ നിയമവും നിങ്ങൾക്കറിയാമല്ലോ, ഇടവകയിൽ ഒരു പാരിഷ് കൗൺസിൽ മെത്രാൻ അംഗീകരിച്ച പാരിഷ് കൗൺസിലാണ് ഇടവകയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകേണ്ടത്. അപ്പോൾ നമ്മൾ കത്തോലിക്ക സഭയിലെ ഒരു യൂണിറ്റായിട്ട് വർക്ക് ചെയ്യുന്നെങ്കിൽ തീർച്ചയായിട്ടും കത്തോലിക്ക സഭയുടെ നിയമങ്ങൾ അനുസരിച്ച് വേണം പോകാനായിട്ട്. അത് നമ്മൾ അംഗീകരിക്കേണ്ട ഒരു കാര്യമാണ്. അസോസിയേഷന് അതിൻ്റെതായ നിയമങ്ങൾ അനുസരിച്ച് പോയാൽ മതി, അതിന് യാതൊരു പ്രശ്നവുമില്ല. കത്തോലിക്ക സഭയുടെ ഭാഗമായിട്ട് യൂണിറ്റായിട്ട് നമ്മൾ പോകുന്നെങ്കിൽ തീർച്ചയായിട്ടും സഭയുടെ അംഗീകാരത്തോടെ സഭയുടെ നിയമങ്ങൾ അനുസരിച്ച് വേണം പോകാനായിട്ട്. അത് നമ്മൾ തർക്കം പറയരുത്. സപ്പോസ് വി ഫീൽ ദാറ്റ് വി ഹാവ് ടു ഗ്രോ ആസ് ആൻ എക്ലീസിയൽ യൂണിറ്റ്, ദെൻ വി ഷുഡ് ടേക്ക് അപ് ദ റെസ്പോൺസിബിലിറ്റി ടു ഫോളോ ദ നോംസ് ഓഫ് ദ ചർച്ച്. ദാറ്റ് ഇസ് എ മസ്റ്റ്. ഇല്ലെങ്കിൽ നമുക്ക് വേണ്ട, നമ്മൾ പറയേണ്ട ആവശ്യമില്ല. സഭാ ഘടകമായിട്ട് പോകുന്നെങ്കിൽ നല്ലതാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇവിടെ മിഷൻ വേണമെന്ന് നമ്മൾ ആഗ്രഹിച്ചതെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നിങ്ങൾക്കറിയാം ഇപ്പോൾ ഓസ്ട്രേലിയയിലുള്ള സിറോ മലബാറുകാരെല്ലാം ബോസ്കോ പിതാവിൻ്റെ കീഴിലാണ്. ബോസ്കോ പിതാവ് ഇവിടെ സാധിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഇടവകകൾ സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് നമ്മുടേതായ ഇടവകകൾ കിട്ടിയാൽ നമ്മുടെ വളർച്ചയ്ക്ക് സഹായകമാകുമെന്നാണ് എൻ്റെ വിശ്വാസം. ഒത്തിരി പേരങ്ങനെ വിശ്വസിക്കുന്നവരുണ്ട്. ഇല്ലെങ്കിൽ നമ്മൾ ആ ഇടവകയുടെ ഇവിടെ ഉണ്ടാകുന്ന വടക്കുംഭാഗ ഇടവകയുടെ ഭാഗമായിട്ട് ഓരോ സ്ഥലത്തും എനിക്ക് മനസ്സിലായതനുസരിച്ച് ഇവിടെ തന്നെ മൂന്നോ നാലോ ഇടവ അല്ലേ രണ്ടോ മൂന്നോ ഇടവകൾക്കുള്ള സാധ്യതയുണ്ട്. ആ ഇടവകയുടെ ഭാഗമായിട്ട് പോകാൻ സാധിക്കും, ഒരു പ്രശ്നവുമില്ല. പക്ഷേ നാട്ടിലെയൊക്കെ അനുഭവം നമ്മുടെ കണ്ണു തുറപ്പിക്കേണ്ടതാണ്. കുറച്ച് കാലത്തേക്ക് നമ്മൾ ആ ഇടവകയുടെ ഒക്കെ ഭാഗമായിട്ട് പോയി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അത്ര എളുപ്പമായിരിക്കത്തില്ല എന്നുള്ളതാണ്. കാരണം നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു യൂണിറ്റി ഉണ്ടല്ലോ. അതുകൊണ്ടാണ് ഈ അവസരത്തിൽ നമ്മൾ തെക്കുംഭാഗർക്കായിട്ടുള്ള സ്വന്തം ഇടവുകൾ കിട്ടിയാൽ അത് നന്നായിരിക്കും എന്ന് വിചാരിച്ചത്. ആരുടെയും മേൽ ഏതെങ്കിലും ഇടവുകൾ അടിച്ചേൽപ്പിക്കാനൊന്നും എനിക്ക് ആഗ്രഹമില്ല. നിങ്ങൾ സന്തോഷമായിട്ട് നിങ്ങളുടെ വളർച്ചയ്ക്ക് ആവശ്യമാണ് തോന്നുന്ന അവസരത്തിൽ പിതാവിനോട് പറയുക, പിതാവ് തരുന്ന നിർദ്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ഇടവുകൾ സ്ഥാപിക്കാൻ സാധിക്കുന്നെങ്കിൽ സന്തോഷം, ഇല്ലെങ്കിൽ വേണം. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഐക്യം നഷ്ടപ്പെടുത്തരുത്, നമ്മുടെ കമ്മ്യൂണിറ്റി നിലനിർത്തണം. നമ്മുടെ ഈ കൂട്ടായ്മയുടെ സന്തോഷവും ആഹ്ലാദവും ഒരിക്കലും നമ്മൾ കളയരുത്. കാരണം അസോസിയേഷനായാലും ഇടവകയായിരുന്നാലും ജ്ഞാനായ സമൂഹത്തിൻ്റെ നന്മയ്ക്കും വളർച്ചയ്ക്കും വേണ്ടി മാത്രമാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഏതെങ്കിലും അവസരത്തിൽ അങ്ങനെ തോന്നുകയാണ്, നമ്മുടേതായ മിഷൻ ഉണ്ടാണ് തോന്നുകയാണെങ്കിൽ നിങ്ങൾ പിതാവിനെ സമീപിക്കുക, പിതാവിനോട് ആവശ്യപ്പെടുക. നാട്ടിൽ നിന്ന് അച്ഛന്മാരെ അയക്കാൻ ആവശ്യപ്പെടുമ്പോൾ ഒരു ബുദ്ധിമുട്ടുള്ളത് ഇപ്പം നമുക്ക് അച്ഛന്മാർ കുറവാണ്. അതുകൊണ്ടാണ് ഞാൻ പള്ളിയിൽ പറഞ്ഞത് നമുക്ക് കൂടുതൽ പിള്ളേരുണ്ടാവണം, നല്ല അച്ഛന്മാരുണ്ടാകണം. ആ അച്ഛന്മാരുണ്ടായെങ്കിലുള്ളൂ നമ്മുടെ ഈ പിള്ളേർക്കൊക്കെ നമ്മൾ അവർ പറയുന്നത് മനസ്സിലാവുള്ളൂ. അവരുടെ ഭാഷയിൽ അവരുടെ കൾച്ചറിൽ അവരോട് സംസാരിക്കാൻ സാധിക്കുന്ന നല്ല വൈദികരുണ്ടാകണം. അത് തീർച്ചയായും വേണം കേട്ടോ. നമ്മൾ മറ്റേ ഇടവകയിൽ അംഗമാണെങ്കിൽ പോലും തീർച്ചയായിട്ടും വേണം. കാരണം നമ്മുടെ സഭയുടെ വളർച്ചയിൽ നമുക്കൊരു വലിയ പങ്ക് വഹിക്കാനുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എനിക്ക് പറയാനുള്ളത് ഇതാണ്. ഇവിടെ ഞാൻ വന്നത് നിങ്ങളെ കാണാനും നിങ്ങളുടെ സന്തോഷം പങ്കുവയ്ക്കാനും ഒക്കെ തന്നെയാണ്. നിങ്ങൾക്ക് സൗകര്യമായ രീതിയിൽ കൂട്ടായ്മയ്ക്ക് ശക്തി പകരാൻ, വളർത്താൻ
നമ്മുടെ ഒരു മിഷൻ സ്ഥാപിക്കുക നല്ലതാണെന്ന് തോന്നുന്ന അവസരത്തിൽ അതിനായിട്ട് പരിശ്രമിക്കുക. അതുവരെ നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കേണ്ട യാതൊരു കാര്യമില്ല. ഒരു കാരണവശാലും തമ്മിൽ തന്നെ വഴക്കുണ്ടാക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കൊരു മിഷൻ ഉണ്ടാകണം തോന്നുമ്പോൾ അത് സഭയുടെ നിയമം അനുസരിച്ച് തന്നെ പോകണം, അത് സംശയമില്ല. കാരണം പിതാവ് ഒരു ഇടവ് സ്ഥാപിച്ചു തരുമ്പോൾ ആ ഇടവകയുടെ നിയമങ്ങൾ നിശ്ചയിക്കുന്ന പിതാവാണ്. നമുക്ക് താല്പര്യമാണെങ്കിൽ ഇടവകയായിട്ട് വളരാൻ സാധിക്കും. ഇപ്പോൾ നമുക്ക് ഉപകാരപ്പെട്ട ജോസച്ചനും മറ്റേ ജോയച്ചനും മറ്റ് വൈദ്യരും ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ ആധ്യാത്മിക കാര്യങ്ങളൊക്കെ നടത്താൻ എളുപ്പമാണ്. പക്ഷെ റിമെമ്പർ വൺ തിങ്, ഇവരൊക്കെ വന്നിരിക്കുന്നത് ലത്തീൻ രൂപതയിൽ ജോലി ചെയ്യാനാണ്. സുറവൽമാർ കുർബാന ചെല്ലണമെങ്കിൽ തീർച്ചയായിട്ടും ബോസ്കോ പിതാവിൻ്റെ അനുവാദം വേണം. അങ്ങനെയുള്ള സാഹചര്യങ്ങളെ കുറിച്ച് പ്രത്യേകിച്ച് നമുക്കറിയാമല്ലോ, ഞാനിവിടെ വന്ന് കുർബാന ചെല്ലുന്നത് ഇവിടുത്തെ ബിഷപ്പിന് ലെറ്റർ കൊടുത്തിട്ടാണ്. ഇവിടുത്തെ നിങ്ങൾക്ക് അറിയാമായിരിക്കും കാര്യം, ഓസ്ട്രേലിയയിലെ കാര്യങ്ങളൊക്കെ അറിയാം, ആവശ്യമാണ്. അപ്പോൾ ലത്തീൻ രൂപതയിൽ വർക്ക് ചെയ്യുന്ന അച്ഛന്മാർക്ക് സ്വതന്ത്രമായിട്ട് എല്ലാം ചെയ്യാൻ സാധിക്കുമല്ലാതെ വരും, ബോസ്കോ പിതാവ് അധികാരപ്പെടുത്താൻ പറ്റാണ്ട് വരും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് നമ്മൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. എന്തായിരുന്നാലും ഇപ്പോൾ ഈ അച്ഛന്മാരുള്ളത് കൊണ്ട് നമുക്ക് വലിയ അനുഗ്രഹമാണ്. അവർക്ക് അവരുടെ പള്ളിയിൽ ഉദാഹരണം ജോസഫിന് ഈ പള്ളിയിലെ വികാരി എന്നുള്ള രീതിയിൽ ഈ പള്ളിയിലെ സൗകര്യങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നു, നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങൾ നടക്കുന്നു. പക്ഷെ എന്നും അങ്ങനെ നടക്കുമെന്ന് വിചാരിക്കുക, മാറ്റങ്ങൾ വരാം. ഇവിടുത്തെ അച്ഛനെ ഇവിടുന്ന് മാറ്റിയാൽ നമുക്ക് പിന്നെ ഇവിടെ എൻട്രി ഇല്ല. അതൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കുന്ന നല്ലതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ നിങ്ങൾ ഗൗരവമായിട്ട് ചിന്തിക്കുക. പക്ഷെ എനിക്കിത് പറയാനുള്ളൂ, നമ്മൾ കനായ മക്കളെ എല്ലാവരും ഒരു മനസ്സുള്ള ആളുകളാണ്, ദൈവത്തിൻ്റെ വിളി സ്വീകരിച്ച് വന്ന ആളുകളാണ്. നമ്മൾ തമ്മിലുള്ള ഐക്യം കളയരുത്, നഷ്ടപ്പെടുത്തരുത്. നമ്മൾ ഒന്നായിട്ട് പോകണം. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ കാര്യകാരണ സഹിതം അത് മനസ്സിലാക്കി സോൾവ് ചെയ്യാനായിട്ട് പരിശ്രമിക്കണം. ആവേശം കൊണ്ടാവില്ല. ഇല്ലാത്ത കാര്യങ്ങൾ നമ്മൾ സഭ ഇന്നത് ചെയ്തു തരണം എന്ന് നമ്മൾ നിർബന്ധം പിടിച്ചാൽ നടക്കില്ല. വി ഷുഡ് ഓൾസോ ബി പേഷ്യൻറ്റ്. വി ഷുഡ് ഗോ ഇൻ ദ ലൈൻ വിത്ത് ദ ചർച്ച്. ദെൻ ഓൺലി വി ക്യാൻ ഗെറ്റ് സംതിങ് ഫ്രം ദ ചർച്ച്. ഞങ്ങൾക്ക് ഇവിടെ ഇടവയാക്കി തരാൻ പറ്റി എന്ന് ചോദിച്ചാൽ എനിക്ക് സാധിക്കില്ല. ഇവിടുത്തെ ഇപ്പോഴത്തെ മെത്രാൻ ബോസ്കോ പിതാവാണ്, തീർച്ചയായിട്ടും നമുക്ക് ഇടവ് തരേണ്ടത്. അദ്ദേഹം വില്ലിങ് ആണെങ്കിൽ അതിനുവേണ്ടിയുള്ള സംവിധാനങ്ങളെ കുറിച്ച് നിങ്ങൾ ആലോചിക്കുക. ഇനി അത് വേണോ വേണ്ടയോ എന്നുള്ള കാര്യവും നിങ്ങൾ തന്നെയാണ് ആലോചിക്കേണ്ടത്. അതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, എനിക്കറിയില്ല ഞാൻ സച്ചിൻ ഉദ്ദേശിച്ചത് അല്ല, നമ്മുടെ സോജൻ ഉദ്ദേശിച്ചതൊക്കെ ആണോ എന്നറിയില്ല. എന്തായിരുന്നാലും അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഒറ്റക്കാര്യം വീണ്ടും ആവർത്തിക്കാനുള്ളൂ, നിങ്ങൾ വഴക്കുണ്ടാക്കരുത്, ഒന്നിൻ്റെ പേരിലും വഴക്കുണ്ടാക്കരുത്. നമ്മളെല്ലാവരും കൂട്ടായ്മയിൽ വളരാനായിട്ട് ആഗ്രഹിക്കുന്നവരാണ്. നമ്മുടെ ജ്ഞാനായ സമുദായത്തിൻ്റെ മുഖമുദ്ര തന്നെ ഈ പറയുന്ന കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയിൽ തുടരാൻ പരിശ്രമിക്കുക. പിന്നെ നമ്മുടെ വളർച്ചയിൽ നമുക്ക് കുറച്ചുകൂടി സഭാപരമായി വളരണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ അതിന് നിങ്ങൾ പരിശ്രമിക്കുക. ഇനി അതിന് താല്പര്യമില്ലാത്തവർ വേണ്ടെന്ന് വെക്കുക, ഒരു കുഴപ്പമില്ല. എന്നാൽ നമുക്ക് ഒന്നിച്ചു പോകാൻ പറ്റും, ഒരു പ്രശ്നമില്ല. നമുക്കൊന്നിച്ചു പോകുന്നൊരു പ്രശ്നമില്ല. കാരണം സഭാപരമായിട്ട് വളരാനായിട്ട് നമ്മുടെ സഭാ സംവിധാനം ഉണ്ടാക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ഉണ്ടാക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, നിർബന്ധിക്കേണ്ട കാര്യമില്ല. ആരും എന്തിനാ നിർബന്ധിക്കുന്നത്? നമ്മുടെ സഭാപരമായ കൂട്ടായ്മയിലൂടെ നമുക്ക് വളർച്ച ഉണ്ടാകുന്ന ബോധ്യം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. എല്ലാവർക്കും ബോധ്യമില്ലെങ്കിൽ എല്ലാവരും ചെയ്യരുത്. അതിൻ്റെ പേരിൽ നമ്മൾ വഴക്കുണ്ടാക്കരുത്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ചെയ്യുന്നത് ജ്ഞാനായക്കാരുടെ തനിമയും കൂട്ടായ്മയും നിലനിർത്തി മുന്നോട്ട് പോകാൻ പരിശ്രമിക്കുക. നമുക്ക് സാധിക്കുന്നത് പോലെ എന്തായാലും നമ്മൾ വെറും ഒരു സോഷ്യൽ കമ്മ്യൂണിയൻ അല്ല. ഇവിടേക്ക് വന്ന കാലം മുതൽ ഇന്ന് വരെ ജ്ഞാനായ സമൂഹം വെറും ഒരു സോഷ്യൽ എൻറ്റിറ്റി ആയിട്ടല്ല ജീവിച്ചത്, എന്നും സഭയുടെ ഭാഗമായിട്ടാണ് ജീവിച്ചിട്ടുള്ളത്. അങ്ങനെ ജീവിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. തീർച്ചയായും നമുക്ക് എന്തെങ്കിലും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടെങ്കിൽ പരിഹരിക്കാൻ പരിശ്രമിക്കാം. ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്, നമ്മളിപ്പോൾ വന്നെത്തിയിരിക്കുന്ന സാഹചര്യങ്ങളെ മെച്ചപ്പെടുത്താൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പ്രപ്പോസൽ ഉണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എനിക്ക് തരാം. ഒരു കാര്യം പറയാനുള്ളൂ, വെറുതെ ഇൻ്റർനെറ്റിലൂടെ കോമൺ ആയിട്ടൊന്നും അടിച്ചിറക്കരുത്. അതുകൊണ്ട് നമുക്ക് ദോഷം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് എന്ത് നിർദ്ദേശം ഉണ്ടെങ്കിലും തരാം, സ്വീകരിക്കാവുന്നതൊക്കെ. ഞാൻ പറഞ്ഞല്ലോ, എനിക്കിതിനകത്ത് ഒരു നിക്ഷിപ്ത താല്പര്യവുമില്ല. നോ ഹിഡൻ അജണ്ട. ഐ ആം ഓൾവേസ് ഓപ്പൺ ആൻഡ് ഫ്രീ ടു ലിസൺ ടു യു ആൻഡ് റിസീവ് യുവർ സജഷൻസ് ആസ് ഫാർ ആസ് പോസിബിൾ. കാരണം സഭയുടെ ചുമതലപ്പെട്ട ആളെന്നുള്ള നിലയിൽ തീർച്ചയായും എനിക്ക് സഭയുടെ നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടേ പ്രവർത്തിക്കാൻ സാധിക്കൂ. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നിങ്ങൾ തരുന്ന ഏത് നിർദ്ദേശവും നമ്മുടെ സഭയുടെ
പൊതു നിർദ്ദേശങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് നടപ്പിലാക്കാൻ സാധിക്കുന്നതാണെങ്കിൽ സന്തോഷത്തോടെ നടപ്പിലാക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം എൻ്റെ ആഗ്രഹം ഗ്രഹനായ സമുദായം സ്നേഹത്തിലും ഐക്യത്തിലും എന്നും ലോകമെമ്പാടും കൂട്ടായ്മയിലും വളരണം എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് പ്രവർത്തിക്കാം, ദൈവത്തിന് അനുഗ്രഹം പ്രാർത്ഥിക്കാം. അങ്ങനെ നമ്മുടെ ഐക്യം ലോകം കൂടുതൽ സ്നേഹത്തോടെ ശ്രദ്ധിക്കട്ടെ. എവിടെയെങ്കിലും ഉണ്ടായിട്ടുള്ള ഭിന്നതകൾ അവസാനിപ്പിക്കാം. താങ്ക് യു.